അജ്മാനിൽ നടക്കുന്ന ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കാൻ അർഹത നേടിയിരിക്കുകയാണ് ചാത്തമംഗലം ദയാപുരം റെസിഡൻഷ്യൽ സ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾ. സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ നുഹ അൻവർ, നിവേദ് പി കെ, ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി അസ്ര നബീൽ എന്നീ വിദ്യാർത്ഥികളാണ് അജ്മാനിലെ ഹാബിറ്റാറ്റ് സ്കൂളിൽ വെച്ച് നടക്കുന്ന രാജ്യാന്തര ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കുക. ഈ മാസം 25 അജ്മാനിൽ നടക്കുന്ന ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റ് സ്റ്റുഡൻസ് ടെക് എക്സ്പോയിൽ പങ്കെടുക്കാനാണ് ചാത്തമംഗലം ദയാപുരം റെസിഡൻഷ്യൽ സ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിച്ചത്. പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ നുഹ അൻവർ, നിവേദ് പി കെ, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അസ്ര നബീൽ എന്നിവരാണ് മത്സരാർത്ഥികൾ. ദയാപുരം ഡിജിറ്റൽ ഫെസ്റ്റിൽ അവതരിപ്പിച്ച് വിധികർത്താക്കളുടെ ശ്രദ്ധ നേടിയ ഫ്രൂട്ട് സോർട്ടിംഗ് മെഷീനുമായാണ് അസ്ര നബീൽ രാജ്യാന്തര ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്നത്. നുഹ അൻവർ ടിക്ടോക്ക് ഇനത്തിലും നിവേദ് പി കെ ഗെയിംസിലുമാണ് മത്സരിക്കുക. ഉപഭോക്താക്കളിൽ നിന്ന് നിർമ്മാതാക്കളുടെ തലത്തിലേക്ക് കുട്ടികളെ വളർത്തുക എന്ന ലക്ഷ്യത്തോടെ കമ്പ്യൂട്ടർ കോഡിംഗ് പ്രൈമറി തലം മുതൽ സിലബസിൽ ഉൾപ്പെടുത്തിയ രാജ്യത്തെ ആദ്യ സ്കൂളാണ് ദയാപുരമെന്നും ആ പ്രയത്നങ്ങളുടെ ഗുണബലമാണ് രാജ്യാന്തര മത്സരത്തിനുള്ള ഈ അവസരമെന്നും പാട്രൺ സി ടി അബ്ദുറഹിം പറഞ്ഞു. ദയാപുരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരനുഭവമാണ് അന്താരാഷ്ട്ര ഡിജിറ്റൽ ഫെസ്റ്റിൽ നമ്മളെ മൂന്ന് കുട്ടികൾ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത്. ദയാപുരം വളരെ ചെറുപ്പം കുട്ടികളുടെ രണ്ടാം ക്ലാസ് മുതൽക്കോ താഴെ ക്ലാസ് മുതൽക്ക് തന്നെ പരിശീലനം കൊടുത്തു വന്നിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള. ഏതായാലും ദയാപുരത്തെ സംബന്ധിച്ചിടത്തോളം കാലയെക്കൂട്ടി കണ്ടറിഞ്ഞ് ഈ യുഗത്തിൻ്റെ വളർച്ചയ്ക്ക് അനുരൂപമായ വിധത്തിൽ അതിൻ്റെ താഴെ തലം തന്നെ അടിത്തറട്ട് കൊണ്ട് മുന്നോട്ട് പോയതുകൊണ്ട് ഈ തരത്തിലുള്ള ഒരു പ്രതികരണം ഇൻ്റർനാഷണൽ അടിസ്ഥാനത്തിൽ ഉണ്ടായി എന്നുള്ളത് വളരെ വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ്. യു കെ ആസ്ഥാനമായും പ്രവർത്തിക്കുന്ന സൈബർ സ്ക്വയറാണ് ദയാപുരം സ്കൂളിലെ ഐ ടി പദ്ധതിയുടെ പ്രയോക്താക്കൾ. ഈ പരിശീലനത്തിൽ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾ വികസിപ്പിച്ച വർക്കിംഗ് മോഡലുകൾ, റോബോട്ടിക്സ്, ഐ ഒ ടി, വെബ്സൈറ്റുകൾ, അനിമേഷനുകൾ, ഗെയിം, മൊബൈൽ ആപ്പുകൾ തുടങ്ങിയവയുടെ പ്രദർശനവും മത്സരങ്ങളും ഉൾക്കൊള്ളിച്ച ഡിജിറ്റൽ ഫെസ്റ്റ് കഴിഞ്ഞ 6 വർഷങ്ങളായി ക്യാമ്പസിൽ നടത്താറുണ്ടെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു. ഒന്നാം ക്ലാസ് മുതൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് പഠിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ദയാപുരം. കഴിഞ്ഞ 5 വർഷമായി ദയാപുരത്ത് ഡിജിറ്റൽ ഫെസ്റ്റിവൽ സ്കൂൾ തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ദയാപുരത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരവസരമാണ് കൈവന്നിരിക്കുന്നത്. കാരണം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മറ്റ് രാജ്യങ്ങളിലെ സാങ്കേതിക വിദ്യയെക്കുറിച്ച് അറിയാനുള്ളൊരവസരം കൂടിയാണ് ഇതിലൂടെ കൈവന്നിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റ് സ്റ്റുഡൻസ് ടെക് എക്സ്പോയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് വിദ്യാർത്ഥികളും അറിയിച്ചു. ഇത്തവണ ഞാൻ ഉണ്ടാക്കിയത് ഒരു ടൊമാറ്റോ സോർട്ടിംഗ് മെഷീനാണ്. പച്ച തക്കാളി, പഴുത്ത തക്കാളി എന്ന് വേർതിരിക്കുന്ന ഒരു മെഷീനായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ അതിൽ മെഷീൻ ലേണിംഗ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, റാസ്ബെറി പൈ, പൈത്തൺ കോഡിംഗ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ പ്രൊജക്റ്റ് ഉണ്ടാക്കിയത്. എനിക്ക് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി, അതായത് ഇൻ്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ വളരെയധികം സന്തോഷകരമാണ്. ഇപ്പോൾ ഒരു ഇൻ്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിന് വേണ്ടി ഞാൻ അജ്മാനിലേക്ക് പോവുകയാണ്. ടെക്ടോക്ക് ആണ് എൻ്റെ കാറ്റഗറി. ഈ ലോകം തന്നെ ഡിജിറ്റലി എക്വിപ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ നമ്മുടെ സമയത്ത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ റെലവൻസും അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അജ്മാനിലെ ഹാബിറ്റാറ്റ് സ്കൂൾ ആണ് ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൻ്റെ ആതിഥേയർ. ടിക്ടോക്ക്, AI, റോബോട്ടിക്സ്, IoT, വെബ്സൈറ്റ്, വെബ്, മൊബൈൽ ആപ്പ്, ഗെയിംസ്, പ്രോഗ്രാമിംഗ് എന്നിങ്ങനെ 5 ഇനങ്ങളിൽ 2 കാറ്റഗറികളിലായാണ് മത്സരം. വിവിധ രാജ്യങ്ങളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കാളികളാകും. ന്യൂസ് ബ്യൂറോ, മുക്കം.